ആ സമയത്ത് യൂട്യൂബും സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ആക്റ്റീവ് അല്ല. ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിൽ തന്നെ വളരെ കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളെ പോലെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാവർക്കും പ്ലാറ്റ്ഫോംസ് ഉണ്ട്, സ്പേസ് ഉണ്ട്, ഒരുപാട് ടാലന്റ്സ് വരുന്നു. ആ ഒരു കാലത്ത് ഒരു കോമ്പറ്റീഷന്റെ ഭാഗം കൂടി ആയിരിക്കില്ലേ ഈ പറയുന്ന ധൃതി എന്ന് പറയുന്ന കാര്യം? അല്ല, അങ്ങനെയല്ല. അന്നും ഒത്തിരി പേര് മ്യൂസീഷ്യൻസ് ചെയ്യുന്നുണ്ട്. കോമ്പറ്റീറ്റീവ് സി, അതാണ് അവിടെ തന്നെ അത് പോയി. വെൻ യു അപ്രോച്ച് ആർട്ട് വിത്ത് എ കോമ്പറ്റീറ്റീവ് മൈൻഡ്, ഇറ്റ്സ് ഗോൺ. അതിൻ്റെ പ്യൂരിറ്റി എല്ലാം പോയി. അവിടെ തന്നെ ഒടിച്ചു മുടക്കി സംഭവം കുളമായി എന്നുള്ളതാണ് എൻ്റെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. നേരെ മറിച്ച് നമ്മൾ അതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ആ കോമ്പറ്റീഷൻ്റെ അകത്ത് പോയി വീണോളൂ, അത് ജയിച്ച് വന്നോളുകയും ചെയ്യും. നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കണം, ഇത്ര പേരുണ്ട്, എല്ലാത്തിനും അടിച്ചിട്ട് വേണം എൻ്റെ പാട്ട് കയറാൻ എന്ന് പറയുന്നതൊരു. അവിടെ തന്നെ അത് പോയില്ല, അതിൻ്റെ ക്രിയേഷൻ ടൈമിൽ തന്നെ അത് പോയി, അതിൻ്റെ പ്യൂരിറ്റി പോയി. പക്ഷേ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ചില വാശികളൊക്കെ എനിക്കുണ്ട്. കാരണം വെച്ചാൽ ഇത്തവണ ഇത് ചെയ്യും, അടുത്ത പ്രാവശ്യം മറ്റേ ഇങ്ങനെ ചെയ്യണം, ഇത് ഇത്ര അറേഞ്ച്മെൻറ്റ് ഇത് ചെയ്യണം, ഇത്തവണത്തേക്കാളും ബെറ്റർ ആവണം, അങ്ങനെയൊക്കെ നമ്മൾ ഹെൽത്തി ആയി, അല്ലെങ്കിൽ എന്താ പറയുക, വേൾഡ് ലെവൽസിൽ എത്തിക്കണം, മറ്റേ ക്വാളിറ്റി കൊണ്ടുവരണം, അതിന് അങ്ങനെയുള്ള വാശികൾ നല്ലതാണ്. ബട്ട് നമ്മളിപ്പം നിൽക്കുന്ന ഇൻഡസ്ട്രിക്കകത്ത് ഇത്രയും പേരുണ്ടോ? അത്രയും പേര് ഉറപ്പായിട്ട്. സി, വൺസ് യു എൻ്റർ ദ യു വിൽ ഹാവ് ടു എക്സിറ്റ് വൺ ഡേ, അത് ഉറപ്പാണ്. അത് ഏത് കലാകാരൻ ഏത് ഗ്രേറ്റ് ആയാലും ഒരു നാൾ ഇറങ്ങേണ്ടി വരും. അത് അതൊന്നും നമ്മൾ അതിനെക്കുറിച്ച് ബോധർ ചെയ്തിട്ട് കാര്യമില്ല, ഉറപ്പായിട്ടും. പക്ഷേ ഇൻസെക്യൂരിറ്റീസ് വിൽ കം ടു എവറി വൺ, യു ഹാവ് ടു കൺട്രോൾ ഇറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കൂടി ഫോക്കസ് ചെയ്ത് ആർട്ട് നശിക്കുന്ന ഒരു ലെവലിലേക്ക് പോയാൽ അതും പോയി ഇതും പോയി. ടാലൻറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ നല്ല സമയമെടുത്ത് നല്ല പാട്ടുകൾ വരട്ടെ, ഓട്ടോമാറ്റിക്കലി ഇൻഡസ്ട്രി ഈസ് ഗോയിങ് ടു ചേഞ്ച്, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൻ്റെ വാല്യൂ കൂടി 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 വരും. അതാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്നുണ്ടാകുന്ന പാട്ടുകൾക്ക് മറ്റേ എന്താ പറയുക, ബ്രോയിലർ അല്ല, മറ്റേ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡും അങ്ങനത്തെ വ്യത്യാസം. പെട്ടെന്ന് മറ്റേ അജിനോമോട്ടൊക്കെ അടിച്ച് സാധനം കൊടുക്കുന്നതും നല്ല നാടൻ സ്പൈസസ് ഒക്കെ ഇട്ട് ഉണ്ടാക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. ഹെൽത്തി ആയിരിക്കും, സേഫ് ആയിരിക്കും, എഫക്റ്റീവ് ആയിരിക്കും, കൂടുതൽ ഓർക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഒരു 11-12 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പോലും ആൾക്കാർ താളം അവരൊരു, അല്ലെങ്കിൽ പദയാത്രയൊക്കെ ആണെങ്കിലും ഒരു അന്തമായിട്ട്, ട്രാവലേഴ്സിൻ്റെ ഒരു അന്തമായിട്ട് മാറി ഓരോ പാട്ടുകൾക്കും അങ്ങനെ. അപ്പോൾ ഈ ആ ഒരു സെൽഫ് കൺട്രോൾ എങ്ങനെയായിരുന്നു? ഞാൻ പുതിയ ആളുകൾക്ക് അത് ഗുണം ചെയ്യുമെങ്കിൽ ഈ ഒരു സെൽഫ് കൺട്രോൾ ഉണ്ടല്ലോ, വരും, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. അതറിയാം എനിക്ക്, ഇതിൻ്റെ കാര്യത്തിൽ മാത്രമേ ആ ഒരു ക്ഷമയുള്ളൂ. അതിൻ്റെ അടുത്ത് എല്ലാവരും വീട്ടുകാരൊക്കെ ഉൾപ്പെടെ ചോദിക്കും, നീ ഭാഗ്യം എനിക്ക് വട്ടാണെന്ന് ചോദിക്കും. ഞാൻ അത്ര അക്ഷമനാണ്, മറ്റേ റെസ്ലെസ്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഞാൻ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കും, ചുമ്മാ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ കറങ്ങുക. പക്ഷേ വെൻ ഇറ്റ് കംസ് ടു മ്യൂസിക് ആൻഡ് മൈ ആർട്ട്, ഐ എം റെഡി ടു വെയിറ്റ് എനി ലോങ്. എനിക്കിപ്പം വെൻ ഐ കൊളാബറേറ്റ് വിത്ത് റെക്സ്, റെക്സ് ഇപ്പം എൻ്റെ പോലെ ഒരാളാണ്, സമയമെടുത്ത് എല്ലാ കാര്യം എന്നെക്കാട്ടും സമയമെടുക്കുന്നു. പക്ഷേ പുള്ളി ഒരു സാധനം ഏറ്റുകഴിഞ്ഞാൽ അത് വരുമ്പം അതങ്ങനെ ഇരിക്കും. ഇറ്റ് വിൽ ബി എ ബോംബ് ഫോർ ഷുവർ. അത് ഞങ്ങൾ കൊളാബറേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് പുള്ളിയുള്ള വിശ്വാസമാണ്. അപ്പോൾ അത് കാത്തിരുന്നേ പറ്റൂ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അടുത്ത്, ആ ചേട്ടാ അടുത്ത ആഴ്ച റിലീസ് ഉണ്ട്, പെട്ടെന്ന് പാട്ട് തന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ മൂടും പോയി പുള്ളി. പക്ഷെ വരുന്ന സംഭവം അതുപോലെ ഇരിക്കും. അപ്പം വിൽ ആർ ടു വെയിറ്റ്. ഇപ്പം നല്ല ആർട്ടിസ്റ്റ്, വേറൊരു ആർട്ടിസ്റ്റിന് ഡേറ്റ് ഇല്ല, ആ ഡേറ്റ് വരുന്നവരെ കാത്തിരിക്കുക എന്നുള്ളതാണ്. ക്ഷമയാണ്, പോട്ടെ വരട്ടെ എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ മാത്രം എനിക്കൊരു ക്ഷമയുണ്ട്, അത് സത്യം.